Hi friends, welcome back to my channel babyskitchen. ഇന്ന് നമ്മുടെ റെസിപ്പി വളരെ സിമ്പിൾ ആണ് ട്ടോ. ഈവനിംഗ് ടൈമിൽ പെട്ടെന്നൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ബ്രെഡ് പോക്കറ്റ് റെസിപ്പി. ഇത് തയ്യാറാക്കാനും വളരെ ഈസിയാണ്. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്ക് ബ്രെഡ് എടുക്കാം. ഞാനിവിടെ 7 ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഈ ബ്രെഡ് നമുക്കിനി ഇതുപോലെ സെൻറ്റർ ഭാഗം സ്ക്വയറിൽ കത്തി വെച്ചിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ഈ കട്ട് ചെയ്ത പീസ് നമുക്ക് ആവശ്യമുണ്ട്, അതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് 2 മുട്ട പൊട്ടിച്ചെടുക്കാം. അതിലേക്ക് കുറച്ച് ക്യാരറ്റ് ചെറുതാക്കി വളരെ നൈസാക്കിയിട്ട് വേണം അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ വലിയ ഉള്ളിയും ചെറുതാക്കി നൈസാക്കിയിട്ട് തന്നെ അരിഞ്ഞത് കുറച്ച് ചേർത്ത് കൊടുക്കാം. ഒരു കഷ്ണം വലിയ ഉള്ളിയൊക്കെ മതിയാവും. പച്ചമുളക് ഒരു 4 എണ്ണം അരിഞ്ഞത്. ഇനി കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ 2 മുട്ടയായിരുന്നു എടുത്തിരുന്നത്. ഇതിൻ്റെ ചേരുവകളൊക്കെ ഒന്ന് തിക്കായി വന്നപ്പോൾ ഞാൻ ഒരു മുട്ടയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതുപോലെയുള്ള ഒരു പാൻ വെച്ച് കുറച്ച് ഓയിൽ ചേർത്ത് എല്ലായിടത്തേക്കും ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി പാൻ ചൂടായി എടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലേക്കൊന്ന് മാറ്റിയിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ച ബ്രെഡ് ഇതിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടാവുമ്പോൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച സ്ക്വയർ പീസ് ബ്രെഡ് ഇതുപോലെ മുകളിലേക്ക് വെച്ച് ഒന്നിങ്ങനെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് 1 മിനിറ്റ് നേരം അടച്ചു വെക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇങ്ങനെ തന്നെ ചെയ്യുക, അല്ലെങ്കിൽ ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും, ഉൾഭാഗം വെന്ത് കിട്ടാനും പ്രയാസമായിരിക്കും. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഈ സൈഡ് 1 മിനിറ്റ് നേരം അടച്ചു വെക്കാം. ഇപ്പോൾ ഇത് വേവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് മാറ്റി വെക്കാം. രണ്ടാമത്തെ ബ്രെഡും ഞാൻ ഇതുപോലെ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അങ്ങനെ എടുത്തിട്ടുള്ള 7 ബ്രെഡ് പീസും ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സിമ്പിൾ ബ്രെഡ് പോക്കറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ സൈഡ് ഡിഷ് ആയിട്ട് ടൊമാറ്റോ സോസാണ് എടുത്തിട്ടുള്ളത്. വളരെ ഈസിയാണ് കേട്ടോ ഇത് ഉണ്ടാക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.